നമ്മൾ കോട്ടപ്പാറയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇനി പോകുന്നത് ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലോട്ടാണ് പോകുന്നത്. വണ്ണപ്പുറം ടൗണിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിന് അവിടെ എത്താം. റബ്ബർ തോട്ടത്തിന് നടുവിലുള്ള വഴി കൂടെ വേണം അങ്ങോട്ട് പോകാൻ. ഇപ്പം ബൈക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുമ്പിലാണെന്നുണ്ടെങ്കിൽ പേയാൻ പാർക്കുണ്ട്, അതേപോലെ തന്നെ അവിടെ പാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നടന്നു പോകാം അങ്ങോട്ട്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടേക്ക് പോകുന്ന വഴി കണ്ട, ഇപ്പം ഫുള്ള് പാറക്കെട്ടാണ് സൈഡിൽ, ചെറിയ കല്ലൊക്കെ വിരിച്ച വഴി കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മെൽബിനാണെങ്കിൽ ഇതേ മേളിൽ കയറി നിൽപ്പുണ്ട്. ഇത് പാറ മേളിൽ കയറണോടാ? ഇപ്പം ഈ കണ്ട വമ്പൻ പാറക്കെട്ട് മുകളിലൂടെ കയറി വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ ആ പാറക്കെട്ടിൻ്റെ മുകളിലായി, ഇനിയും കുറച്ചുകൂടെ പോകാനുണ്ട്. വെള്ളച്ചാട്ടത്തിന് അടുത്തെത്തിയെന്ന് തോന്നുന്നു. വെള്ളച്ചാട്ടത്തിന് സൗണ്ടൊക്കെ കേൾക്കാം. നമുക്ക് എന്തായാലും ഇനി വെള്ളച്ചാട്ടത്തിൽ പോയിന്ന് ചാടി മറിയണം. അപ്പം നമ്മൾ തൊട്ടപ്പുറം കണ്ട ആ കടയിൽ നിന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ തോർത്തൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങി ഒരു കിട്ടില്ല ഒരു കുളിയൊക്കെ. കിടിലൻ വെള്ളച്ചാട്ടമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരിക. അയ്യോ മീൻ കിട്ടുന്നു. അങ്ങനെ ഇപ്പം വെള്ളത്തേക്ക് ചാടിയുള്ള ഒരു കിടിലൻ ഒരു കുളിയൊക്കെ പാസ്സാക്കി. അല്ല കിടിലൻ വെള്ളച്ചാട്ടമാണ്. ഇപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരാൻ ശ്രമിക്കുക. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും സുഖമായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാം. അധികം ഡേഞ്ചറൊന്നുമല്ല, അധികം ഹൈറ്റ് ഒന്നുമില്ല വെള്ളത്തിനാണെങ്കിലും. ഇപ്പം ആഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ അരപ്പം മാത്രമാണ് വെള്ളത്തിന് ആഴമുള്ളൂ. അപ്പം സൈഡിലോട്ട് ചേർന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേർക്കൊക്കെ സുഖമായിട്ട് ഇറങ്ങി കുളിക്കുകയും ചെയ്യാം. പിന്നെ ഈ പോകുന്ന വഴിക്കായിട്ട് തന്നെ ചെറിയ
ഫുഡൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇൻ കേസ് നിങ്ങൾ തോർത്തൊന്നും കൊണ്ടുവന്നില്ല വീട്ടിൽ നിന്ന് വരുമ്പം, അപ്പോൾ നിങ്ങൾക്ക് തോർത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മേടിക്കുകയും ചെയ്യാം. അവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പം ആ വെള്ളച്ചാട്ടത്തിൻ്റെ മേളിൽ നിന്നുള്ളൊരു വ്യൂ കാണാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പ് പോയിന്റിലാണ്. അപ്പം നമ്മൾ ചാടി പോയ സ്ഥലമാണ് നേരെ താഴെ കാണുന്നത്. അപ്പോൾ അവിടേക്കാണെങ്കിൽ കുറേ ആൾക്കാരൊക്കെ കുളിക്കുന്നൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ നിന്നുള്ള ആ താഴത്തെ ആ വ്യൂ ഒന്ന് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലാണെങ്കിൽ ഫുള്ള് പാറക്കെട്ടാട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഒരു പാറയുടെ മുകളിലാണ്. അതേപോലെ തന്നെ നമ്മുടെ പുറകിലൊക്കെ ആണെങ്കിലും ഫുള്ള് പാറയാണ്, വലിയ പാറയാണ്. അതിൻ്റെ മുകളിലൊക്കെ ആണെങ്കിലും വീടൊക്കെ ഇരിപ്പുണ്ട്. ആ സൈഡിലൊക്കെ ആയാലും ഫുൾ പാറയുടെ നടുവിലൂടെയാണ് ഈ വെള്ളം പോകുന്നത്. നല്ലൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. തൊടുപുഴയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് കോട്ടപ്പാറയും അതേപോലെ തന്നെ ആനച്ചാടിക്കുത്ത് പിന്നെ നമ്മുടെ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടങ്ങളും കണ്ടു തീർത്ത് ഒരു ദിവസം കൊണ്ട് തന്നെ പോകാൻ പറ്റും. അപ്പം നിങ്ങൾ വരുമ്പം ഇതൊക്കെ മിസ് ചെയ്യാതെ ഇതൊക്കെ കാണാൻ ശ്രമിക്കുക. ഇത് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് സെക്ഷൻസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ ട്രാവൽ വീഡിയോസ് കൂടെ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു കിടിലൻ വീഡിയോസ് കാണാം. ബൈ.